ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എബ്രായ ലേഖനം 13:14 വാക്യം, ഇവിടെ നിലനിൽക്കുന്ന നഗരമില്ലല്ലോ. നാം ജീവിക്കുന്ന ഈ ലോകം നമുക്ക് ശാശ്വതമല്ല. നമുക്ക് നിത്യമായിട്ടുള്ള ഒരു സ്ഥലം കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ആ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് നാം എത്തേണ്ടതിന് നാം കർത്താവിൽ പൂർണ്ണമായി ശരണപ്പെടുക. വേദപുസ്തകത്തിൽ നാം പഠിക്കുമ്പോൾ നാം അന്യനും പരദേശികളുമാകുന്നു എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. 119:54 നമ്മെ അത് ഓർപ്പിക്കുന്നുണ്ട്. നാം പ്രവാസികളും പരദേശികളുമാണ്. നമുക്കിവിടെ പീഡനങ്ങൾ ധാരാളമുണ്ട്. പരദേശികളായ നമുക്ക് പീഡനമുണ്ടെങ്കിലും ദൈവം നമ്മെ ഓരോ ദിവസവും കാക്കുന്നു എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്, കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അന്യരും പരദേശികളുമായിരിക്കുന്ന നമുക്ക് വലിയ പ്രത്യാശ നൽകുന്നതാണ് ക്രിസ്തുനാഥൻ്റെ ഈ വാക്ക്. ക്രിസ്തുവിൽ നാം ഒന്നായിത്തീരുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. കർത്താവ് തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യമായിട്ടുള്ള ആ സ്ഥലത്തേക്കുള്ള യാത്രയായിരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ ലോകത്തിൽ നമുക്ക് പരദേശികളാണ്. നമ്മൾ താൽക്കാലിക ഒരു ജീവിതം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് പ്രവാസികളും പരദേശികളും എപ്പോഴും എല്ലായിടത്തും അവർ വേദനയുള്ളവരാണ്, ദുഃഖിതരാണ്, കഷ്ടതകൾ കൊണ്ട് നിറഞ്ഞവരാണ്. നമ്മൾ ജീവിതത്തിൽ യേശുവിനെ കാണണം. 2 കൊരിന്ത്യർ 5:1 ഈ ഭൗമ്യമാകുന്ന ഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്തൊരു ഭവനം ദൈവം തമ്പുരാൻ നമുക്കൊരുക്കിയിട്ടുണ്ട്. പൗലൂസിൻ്റെ ബഹു നിശ്ചയ ശബ്ദമാണെന്ന് അവിടെ കാണുന്നത്. പരദേശികളായി നമുക്ക് ഒരു ഭവനം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ലോകത്തിൽ പരദേശികൾ തൻ്റെ പ്രവാസികളുമായ നമ്മൾ കഷ്ടവും പീഡനവും എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. എന്നാൽ അവിടെ ദൈവത്തിൽ ഒരു വലിയ പ്രത്യാശ തരികയാണ്. ഈ കൂടാരം അഴിഞ്ഞു പോകിയാൽ നിത്യമായ ഒരു ഭവനം നമുക്ക് ദൈവം ഒരുക്കിയിട്ടുണ്ട്. നാം സ്വന്തം നാടിനെക്കുറിച്ച്, പരദേശികളും പ്രവാസികളുമായിട്ടുള്ള താൽക്കാലികമായി ഭൂമിയിൽ ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും പ്രത്യാശ നൽകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ്, നമുക്ക് ഇവിടം അല്ല നമ്മുടെ നാട്, നമുക്കൊരു നല്ല നാട് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ നാട്ടിലേക്ക് നമ്മൾ നോക്കി പാർക്കുക. ഈ കൂടാരമാകുന്ന ഭൗമ്യ ഭവനം അഴിഞ്ഞു പോയാൽ എനിക്കൊരു ഭവനം യേശു ഒരുക്കിയിട്ടുണ്ട്. അതാണ് നമ്മുടെ നാട്. യോഹന്നാൻ 14:1 പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. സ്വന്തം നാടിനെക്കുറിച്ചുള്ളതായ വലിയ പ്രത്യാശ, അത് യേശു നമുക്കൊരുക്കിയിട്ടുണ്ട്. അതിനായി നാളുകളിൽ പ്രത്യാശയോടെ ഓർക്കാം, നമ്മൾ പരദേശികളാണ്, കഷ്ടവും പ്രയാസവും ഉണ്ടെങ്കിലും ഒരു സ്വന്തം നാട് ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ട്. ആ ക്രിസ്തുനാഥൻ്റെ ചാരെ നമ്മൾ ചാരിയാൽ അവൻ നമുക്ക് അനിത്യമായുള്ള സ്ഥലം നമുക്ക് തരും. അതിന് ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ പകരുമാറാകട്ടെ. ആമേൻ.